അതോടനുബന്ധിച്ച് തന്നെ നിർദ്ദേശങ്ങൾ ഞാൻ തുടരുമ്പോൾ തന്നെ ഇപ്പോൾ ഞാൻ ഈ ഹാൻഡ് റൈസിംഗ് ഓപ്ഷൻ ഓൺ ചെയ്താൻ പോവുകയാണ് നിങ്ങൾക്ക് ഈ ചർച്ചയുടെ ഭാഗമാകാൻ വരുന്നവരുടെ ഈ കോള് അവർക്ക് വരേണ്ടതിൻ്റെ യോഗ്യത എന്തെന്ന് പറയാം ഈ ഘട്ടത്തിൽ വരേണ്ടത് യുക്തിവാദികളോ മറ്റേതെങ്കിലും നിലയിൽ ബൈബിൾ പഠിപ്പിക്കുന്ന ആശയങ്ങൾ അശാസ്ത്രീയമെന്ന് തെളിയിക്കാൻ കഴിയുന്നവരോ ഒക്കെയായിട്ട് യുക്തിവാദ സംബന്ധമായ മണ്ഡലങ്ങളിൽ നിൽക്കുന്നവരെയാണ് ഞങ്ങളിവിടെ ക്ഷണിക്കുന്നത് ഈ മേഖലയിൽ ഞങ്ങൾ നൽകാൻ പോകുന്ന മറുപടിയുടെ സ്വഭാവം തികച്ചും ബൈബിൾ കേന്ദ്രീകൃതവും അപ്പോൾ തന്നെ ശാസ്ത്ര സത്യങ്ങളെ ഉൾക്കൊണ്ടുള്ളവയാകും പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമെന്ന് തെളിയിക്കാൻ ഇവിടെ വരുന്ന ഏതൊരാൾക്കും ബാധ്യതയുണ്ട് അഭിപ്രായങ്ങൾക്കോ ഊഹാപോഹങ്ങൾക്കോ ആ വില മാത്രമേ ഞങ്ങൾ നൽകുകയുള്ളൂ മാത്രമല്ല സംഭാഷണം തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഉള്ള ചർച്ചയ്ക്ക് പ്രസക്തിയില്ല അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന സുഹൃത്തുക്കൾക്ക് എല്ലാ ചർച്ച അവകാശങ്ങളും ഞങ്ങൾ നൽകുന്നതാണ് അതുപോലെ തന്നെ ചോദ്യങ്ങൾ അവരോട് ചോദിക്കാൻ കൂടുതൽ പേരെ ഇന്ന് അനുവദിക്കുന്നതല്ല കാരണം ഈ റൂം അധിക നേരം നീട്ടിക്കൊണ്ടുപോവുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ല അതിൻ്റെ കാരണം പലപ്പോഴും പരിണാമ സിദ്ധാന്തം അടക്കമുള്ള ചിന്തകൾക്കെതിരെ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യങ്ങളും ബാലിശമാകാറുണ്ട് ഒരു ഉദാഹരണം പരിണാമ സിദ്ധാന്തത്തിലെങ്ങും കുരങ്ങൻ പരിണമിച്ച് മനുഷ്യനായി എന്ന ഒരു വാദമില്ല അതറിയാതെ വിശ്വാസികളായ ആളുകളും ഉപരിപ്ലവപരമായി സംസാരിക്കാറുണ്ട് അവരോട് അതുകൊണ്ട് അങ്ങനെ ഒരു മുൻവിധിയോടെ ഇടപെടുന്ന തെറ്റായ ചിന്തകൾ ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഈ പരിണാമവൃക്ഷത്തിൻ്റെ ആ ശാഖയെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലാത്തവരുടെ ചോദ്യങ്ങൾ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല മാത്രമല്ല ആ മേഖലയിൽ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പ്രാപ്തിയുള്ള ആളുകളാകണം യുക്തിവാദികളുടെ പക്ഷത്തു നിന്ന് വരേണ്ടത് അവരെയും ക്ഷണിക്കുന്നു ബാലിശ്യമായ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല കാരണം ഒരു ശാസ്ത്ര വിശകലനം ചെയ്യുന്ന ഇടയ്ക്ക് നമ്മൾ അനാവശ്യമായ വിധത്തിൽ ചോദ്യങ്ങളെ വഴിതിരിച്ചു വിടുക കുരങ്ങൻ പരിണമിച്ചു മനുഷ്യനായി എന്ന് പരിണാമ സിദ്ധാന്തത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ച് പറയുക മുട്ടയോ കോഴിയോ ആദ്യമുണ്ടായി എന്ന തരത്തിലുള്ള ഏറ്റവും ചൈൽഡിഷായ ക്വസ്റ്റ്യൻസ് ചോദിക്കുക ഇവയ്ക്കിവിടെ അനുവാദം ഉണ്ടായിരിക്കുന്നല്ല അത് ഇങ്ങനെയൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് വിശ്വാസികളെക്കുറിച്ച് പലപ്പോഴും യുക്തിവാദികൾ ഇങ്ങനെ ആരോപിക്കാറുണ്ട് അതുകൊണ്ട് അവർ ചർച്ചയിൽ വരുന്നില്ല എന്നാണ് പറയാറുള്ളത് എന്നാൽ ഇന്ന് അസൗകര്യം വേണ്ട അവർ തന്നെ വരട്ടെ അവർക്ക് ചോദ്യങ്ങളുടെ സ്റ്റാൻഡേർഡ് നിർണയിച്ചാകും ഞങ്ങൾ കൈമാറുക അതുകൊണ്ട് ഹാൻഡ് റൈസിംഗ് ഓപ്ഷൻ ഓൺ ചെയ്തിടുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കയറി വരാം എന്നാൽ ചോദ്യത്തിൻ്റെ സ്വഭാവം ഇതല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ നീക്കുവാൻ ബാധ്യസ്ഥരായി തീരും ഇനി നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് പരിശോധിക്കാൻ നിങ്ങൾ ഞങ്ങൾക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി എന്നിട്ട് നിങ്ങൾ തന്നെ കയറി വന്ന് അത് പറയുന്ന രീതി വേണമെങ്കിലും അവലംബിക്കാം ഏതായാലും ഈ വിഷയത്തിൽ സംസാരിച്ച് ഇടപെടുവാൻ കഴിയുന്ന സുഹൃത്തുക്കൾ മാത്രമല്ല ചർച്ചയിൽ സംബന്ധിക്കാം എന്ന് പറഞ്ഞ മാന്യ സുഹൃത്ത് അലക്സ് സന്നിഹിതനായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഹാൻഡ് റൈസിംഗ് ഓപ്ഷൻ യൂസ് ചെയ്ത് മുകളിലേക്ക് കയറി വരാവുന്നതാണ് അദ്ദേഹത്തെ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഹാൻഡ് റൈസിംഗ് ഓപ്ഷൻ ഓൺ ചെയ്തിട്ടിട്ടുണ്ട് അത് യൂട്ടിലൈസ് ചെയ്യാം നിങ്ങൾക്ക് സ്വാഗതം യുക്തിവാദികളായ ഏതൊരാൾക്കും ഏതൊരാൾക്കും കയറി വരാം ഫ്രീ തിങ്കർ ചർച്ചയിലെത്തിയിട്ടുണ്ട് ഒപ്പം യുക്തിവാദി സുഹൃത്തുക്കൾ വേറെ ആരെങ്കിലും ഫസ്റ്റ് ഒന്ന് മോഡറേറ്റർ ആക്കാം ഒരു ഒരു ഫ്രണ്ടിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം മോഡറേറ്റർ ആക്കിയിട്ടുണ്ട് അപ്പൊ നമുക്ക് ചർച്ച സ്റ്റാർട്ട് ചെയ്താലോ ഓക്കെ ഫ്രീ തിങ്കർ നമുക്കൊപ്പം ഉണ്ട് ഞങ്ങൾ താങ്കളിൽ നിന്ന് പരിണാമ സിദ്ധാന്തം സംബന്ധിയായി ഉള്ള ആശയങ്ങൾ
മുമ്പോട്ട് വെക്കാൻ അച്ചടിക്കുന്നു. ഈ ഘട്ടത്തിൽ സൃഷ്ടിവാദമല്ല ചർച്ചക്കെടുക്കുന്നത്, പരിണാമ സിദ്ധാന്തമാണ്. സൃഷ്ടിവാദം നമുക്ക് ആവശ്യമായ ഘട്ടത്തിൽ ഇതേപോലെ ടോപ്പിക് ഇട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. അതിനും നിങ്ങൾക്ക് സ്വാഗതമുണ്ട്. എന്നാൽ ഒരു കാരണവശാലും നമ്മുടെ ചർച്ച വഴിതിരിഞ്ഞു പോകരുത്. നിങ്ങൾ സൃഷ്ടിവാദത്തെക്കുറിച്ചുള്ള ഏറ്റവും വിശ്വസനീയമായ തെളിവുകളോടുകൂടി, സോറി, പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള തെളിവുകളോടുകൂടി നിങ്ങളുടെ വിഷയം അവതരിപ്പിക്കും. ഞാനിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് അടുത്ത സ്പീക്കർ ഞാനാകാം. ജസ്റ്റ് എ ലിറ്റിൽ ബിസി റൈറ്റ് നൗ. വേറെ ആരെങ്കിലും നിങ്ങൾ, ഐ മീൻ എനിക്ക് എനിക്ക് പറയാനുള്ള, നിങ്ങളൊന്ന് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ദ ടോപ്പിക്. നിങ്ങളുടെ എനിക്ക് നിങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവ് എന്താണ് ഇതിനെപ്പറ്റി? ഇപ്പം നമ്മൾ രണ്ടുപേരും ഡാർവിനിയൻ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന ആ തിയറി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തമ്മിലൊരു ഡിബേറ്റിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് എന്താണ് ഇതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നിങ്ങൾ വെക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. ഐ വിൽ ടോക്ക് ഇൻ ഡീറ്റെയിൽ ഇൻ അറൌണ്ട് 10 മിനിറ്റ്സ്. സോ പ്ലീസ് ഗിവ് മീ സം ടൈം. മുഹമ്മദ് എന്താ പറയുന്ന കേൾക്കുന്നില്ല. മുഹമ്മദ് ഒന്ന് സംസാരിക്കുന്നില്ലെങ്കിൽ അലക്സ്, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അലക്സിന് വേണ്ടിയാണ് നമ്മൾ റൂം തുറന്നത്. അദ്ദേഹം ആവേശഭരിതനായി ഇവിടെ സമ്മതിച്ചിട്ട് പോയതാണ്. തീർച്ചയായിട്ടും 10 മണിക്ക് അദ്ദേഹം എത്തും എന്നുള്ളത് അദ്ദേഹത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഫ്രീ തിങ്കർ ആ ഭാഗം റീപ്ലേസ് ചെയ്യാൻ സന്നിഹിതനായിട്ടുണ്ട്. മറ്റേതെങ്കിലും യുക്തിവാദികൾ ഉണ്ടെങ്കിൽ, മുഹമ്മദ് യുക്തിവാദിയാണെങ്കിൽ താങ്കൾക്ക് ഇടപെടാം. അല്ല, ഞാൻ യുക്തിവാദി അല്ല, പക്ഷേ സാധനം എന്താണെന്നുള്ള അറിയും. പക്ഷേ അനിൽബോധനൊക്കെ ഉണ്ടല്ലോ മുകളിൽ നിൽക്കണത്. പക്ഷേ അത് വേറെ ആരും സംസാരിക്കല്ല. ചർച്ച എന്താണെന്നുള്ള അറിയില്ല. ഓക്കെ, എന്നാ താഴെ ഇരുന്നോളൂ. ഇത് മെയിനായിട്ട് യുക്തിവാദികളുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമാണ്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മുകളിലോട്ട് വന്ന് ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. താഴെ ഇരുന്ന് തന്നെ ഇത് കേൾക്കാവുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഞാനൊന്ന് ഒരു ടു മിനിറ്റ്സ് ഞാൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമേ. ഓക്കെ, അപ്പം ഞാനൊരു ഒരു ബയോളജിസ്റ്റ് അല്ല ഞാൻ, എന്നാലും ഐ എം കൺവിൻസ്ഡ് ഓഫ് ദി എവിഡൻസ് ഓഫ് ഡാർവിനിൻ. ഈ ഡാർവിനിൻ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന തിയറി, ഈ ലൈഫിന്റെ സിംപിൾ രണ്ട് പ്രെമിസസ് ആണ് ഞാൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന്, ദ കോമൺ കിൻഷിപ്പ് ഓഫ് ഓൾ ലൈഫ്. അതായത് എല്ലാ ലൈഫ് ഫോംസും സിംപ്ലർ ലൈഫ്, ഈ നമ്മൾ ഇന്ന് ഭൂമി കാണുന്ന സകല കാർബൺ ബേസ്ഡ് ലൈഫ് ഫോംസും സിംപ്ലർ ലൈഫ് ഫോംസിൽ നിന്നും കോംപ്ലക്സിറ്റി ആഡ് ചെയ്ത് ഇവോൾവ് ചെയ്തതാണെന്നുള്ള ഫസ്റ്റ് പ്രെമിസ്. സോ ദ ഫസ്റ്റ് പ്രെമിസ് ദാറ്റ് ഐ എം ഇൻട്രൊഡ്യൂസിങ് ഇസ് ദാറ്റ് ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ ലൈഫ് ഫോംസും ഫ്രം ദി സിംഗിൾ സെല്ലുലാർ ബാക്ടീരിയ ആൻഡ് ദ സിംഗിൾ സെല്ലുലാർ ഓർഗാനിസംസ് ടു ദ മോസ്റ്റ് കോംപ്ലക്സ് ഓർഗാനിസംസിന്റെ കോമൺ കിൻഷിപ്പ് ആണ്. അതായത് എല്ലാത്തിനും ഒരു കോമൺ ഒറിജിൻ ആണ്. അതാണ് ഡാർവിനിയൻ എവല്യൂഷന്റെ ഒരു ഫസ്റ്റ് പ്രെമിസ്. സെക്കൻഡ് പ്രെമിസ് ഇസ് ദാറ്റ് കോംപ്ലക്സ് ഓർഗാനിസംസ് അറോസ് ഫ്രം സിംപ്ലർ ഓർഗാനിസംസ്. ഈ രണ്ട് പ്രെമിസ് ആണ് ഡാർവിനിയൻ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷന്റെ ഫണ്ടമെന്റൽ എഡിഫിസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടോ? ഇപ്പൊ നമുക്ക് വിയോജിപ്പൊന്നുമില്ലെങ്കിൽ പിന്നെ നമ്മളെ എന്താണ് നമ്മളിവിടെ ആകെ ചെയ്യാൻ പോകുന്നത്? അതായത് കോമൺ കിൻഷിപ്പ് ഓഫ് ഓൾ ലൈഫ്, ഇതിനെ നിങ്ങൾ വിയോജിക്കുന്നുണ്ടോ അതോ യോജിക്കുന്നുണ്ടോ? എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സെക്കൻഡ്ലി, കോംപ്ലക്സ് ഓർഗാനിസംസ് സിംപ്ലർ ഓർഗാനിസംസിൽ നിന്നും ഓവർ എ ലോങ് പീരീഡ് ഓഫ് ടൈം ഇവോൾവ് ചെയ്തതാണ്. ഈ രണ്ട് പ്രെമിസിൽ നിങ്ങൾ വിയോജിക്കുന്നുണ്ടോ? ആശിഷ്, ആക്ച്വലി ഞാൻ ഫസ്റ്റ് പോർഷനും ലാസ്റ്റ് പോർഷനും കേട്ടോ ഫ്രീ തിങ്കർ. See,
അൽഫാസ്റ്റർ തുടങ്ങി. ഐ കാൻ്റ് ഹിയർ യു, യു ആർ ടു സോഫ്റ്റ്. ഐ മീൻ ഐ കാൻ്റ് ഹിയർ യു. കുഡ് യു സ്പീക്ക് അപ്പ് എ ബിറ്റ്? ഒരു സെക്കൻഡ്. ആശിഷ് ഒരു സെക്കൻഡ്. ആ ഫ്രീ തിങ്കർ സഹോദര, താങ്കള് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരാണ്. താങ്കള് മലയാളം കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ താഴെയുള്ളവർക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. മനഃപൂർവ്വം ഒന്നുമല്ല, ഞാൻ ഒരു ഇച്ചിരി ബൈലിംഗ്വൽ ആണ്, എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നുകൂടി പറയാം. അതായത് ഈ ഭൂമി, ഈ ഡാർലിനിൻ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ നോക്കുവാണെങ്കിൽ ഈ ലൈഫ് എന്ന് പറയുന്ന, കാർബൺ ബേസ്ഡ് ലൈഫ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റിയാണ്. പ്ലാന്റ്സ്, പ്ലാന്റ് കിങ്ഡം, ആനിമൽ കിങ്ഡം. അപ്പൊ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആവശ്യമാണ്. എവിടെ നിന്ന് ഇത് എങ്ങനെ വന്നു, ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഒരു കാര്യം എങ്ങനെ വന്നു എന്നുള്ളത് ഒരു ഒരു എക്സ്പ്ലനേഷൻ അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഡാർവിന്റെ തിയറി എന്ന് പറയുന്നത് ഈ ഈ കാണുന്ന എല്ലാ ലൈഫ് ഫോംസും, വെതർ ഇറ്റ് ഇസ് ദ സിംപ്ലസ്റ്റ് ലൈഫ് ഫോംസ്, വെതർ ഇറ്റ്സ് ദി പ്ലാന്റ്സ്, വെതർ ഇറ്റ്സ് ദി ആനിമൽസ്, ഇതിനെല്ലാം ഒരു കോമൺ ഒറിജിൻ ഉണ്ടെന്നുള്ളതാണ് ഫസ്റ്റ് പ്രെമിസ്. Now, second premise, first, എന്തോ പറയുന്നത് പ്രെമിസ് എന്തോ മലയാളം അറിയത്തില്ല. സെക്കൻഡ് ഞാൻ മുന്നോട്ട് വെക്കുന്ന വാദഗതി എന്ന് പറഞ്ഞാല്, ഈ കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗാനിസംസ് സിംപ്ലർ ആയിട്ടുള്ള ഓർഗാനിസംസിൽ നിന്നും ഇവോൾവ് ചെയ്തതാണ്. അതായത് മനുഷ്യൻ ഇവോൾവ് ചെയ്തത് പ്രീവിയസ് ആൻസെസ്റ്റേഴ്സിന്, അന്ന് പുറമോട്ട് പോവുകയാണെങ്കിൽ എല്ലാ ലൈഫിനും നമ്മളൊരു കോമൺ ആൻസെസ്റ്ററിലെത്തും. ഇത് ഈ രണ്ട് കാര്യത്തിന് ഇവിടെ ഇരിക്കുന്ന ഈ സീക്വസ് പാനലിൽ ഇരിക്കുന്ന ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ, അതോ യോജിപ്പുണ്ടോ? എന്നിട്ട് നമുക്ക് അവിടെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഒരു മിനിറ്റ്, ഫ്രീ തിങ്കർ, ഞാൻ കേൾക്കുന്ന, ഞാൻ പറയുന്ന ഓഡിബിൾ ആണെന്ന് തോന്നുന്നു. ഇറ്റ്സ് ബെറ്റർ, സോ ഐ തിങ്ക് യു കാൻ അഡ്ജസ്റ്റ് വിത്ത് ദിസ്. സി, പറഞ്ഞു വന്ന ഇതാണ് ക്ലിയർ ആയിട്ട്. ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റിൽ അൽഫാസ്റ്റർ വ്യക്തമായിട്ട് പറഞ്ഞ് ദ പേർപ്പസ് ഓഫ് ദിസ് റൂം. ഓക്കെ, നൗ യു കം അപ്പ് ആൻഡ് യു ഗീവ് യുവർ എവിഡൻസ്. യു ഡോണ്ട് വോണ്ട്, ഞങ്ങൾ എവിടെ സ്റ്റാൻഡ് ചെയ്യുന്നത് അത് സെക്കൻഡറി. യു ഗീവ് യുവർ എവിഡൻസ് ഇഫ് യു ബിലീവ് താങ്കൾ ഒരു പ്യുവർ ഡാർവീനിയൻ എവല്യൂഷനിൽ വിശ്വസിക്കുന്നുണ്ടോ. ഉണ്ടെങ്കിൽ അതിനുള്ള തെളിവുകൾ എന്താണ്? ഡാർവിന്റെ പ്രിമിസ് ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ദാറ്റ് സെക്കൻഡറി. യു ഷോ അസ് ദി എവിഡൻസ് വൈ യു ബിലീവ്. അതായത് ആദ്യം തന്നെ താങ്കൾ പറഞ്ഞത് ലൈഫ് എന്നുള്ളൊരു സംഭവം നമ്മളെല്ലാം കാണുന്ന, വി ആർ ഓൾസോ പാർട്ട് ഓഫ് ഇറ്റ്, നമ്മൾ അത് കാണുന്ന ഒരു സംഭവമാണ്. ഈ ലൈഫിനൊരു യുനോ യു നീഡ് ടു എക്സ്പ്ലെയിൻ ഇറ്റ്. ഓക്കെ, Now, how do you explain the origin of life? If you have any theory, I don't know of any theory in science that explains. Let me complete. Okay. You explain how did life originate? That is, engana jeevan. No. I did not say that. That is why I was very clear. I did not talk about the origin of life. Can I speak? You said both of us agree that life exists. Okay. Now you tell me how did life originate, and you show me the evidence of the of what you believe, you know. Gotcha. And you show me the evidence, not some vague idea that you have. Show okay. on evidence. I mean, if wait, let Asher also add to it, and then you can speak. Yeah. Just one second. ഇവിടെ question നമ്മുടെ evolution എന്ന് പറയുമ്പോൾ neo Darwinian evolution ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു external supernatural entity involved ആകാത്ത, ഒരു ഡിസൈനും ഇല്ലാത്ത, സെൽഫ് റെപ്ലിക്കേറ്റിംഗ് ആയിട്ടുള്ള തന്നെ ലൈഫ് ഫോം ആയത് യുനോ ബ്ലൈൻഡ് പ്രോസസ് എവല്യൂഷൻ. ഐ ഓൾസോ വോണ്ട് ടു ഇൻട്രൊഡ്യൂസ് എൻ്റെ ഒരു സുഹൃത്തും ഇപ്പം ഈ ചർച്ചയിലുണ്ട്, ജെറിൻ തോമസ്. അദ്ദേഹം ജെറിൻ മാത്യു, സോറി, അദ്ദേഹം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ സെൽ ബയോളജിയിൽ പോസ്റ്റ് ഡോക്ടറൽ റിസർച്ചർ ആണ്. അദ്ദേഹത്തിന് ജെറിൻ, ഡു യു വോണ്ട് ടു ആഡ് അബൌട്ട് സം എവല്യൂഷനെ പറ്റി ഇപ്പം ആഡ് ചെയ്യണോ, അതോ just a few can I make a statement before free thinker? Okay, ഞാനും ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഹെയർലെസ് ഏപ്പ് എന്ന് പറയുന്ന ആള് ഇതിൽ നല്ല ഡൊമൈൻ നോളജ് ഉള്ള ഒരാളാണ്. സോ ഹി വിൽ ഓൾസോ ബി ജോയിൻ. One second. Yeah, he is here only, right? So Jerin, do you want to add some thoughts before we proceed? ഇല്ല, ഞാൻ സോ താങ്ക്സ് ആഷർ. ഞാനിപ്പം ഫ്രീ തിങ്കർ പറഞ്ഞ ആ ഒരു നോഷന് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഞാനിപ്പം എന്റെ ആർഗ്യുമെന്റ്സ് ഞാൻ പിന്നെ ഞാൻ കൊണ്ടുവരാം. എന്തുകൊണ്ടാണ് ഹൗ യു കനോട്ട് എക്സ്പ്ലെയിൻ കോംപ്ലക്സ് ലൈഫ് ജസ്റ്റ് അറൈസിങ് ബൈ ഫ്രം സിമ്പിൾ ലൈഫ് ബൈ നിയോ ഡാർവിനിയൻ മെക്കാനിസംസ്? അത് എന്തുകൊണ്ട് അത് പറ്റത്തില്ല എന്ന് ഞാൻ അതിനുള്ള ആർഗ്യുമെന്റ്സ് ഞാൻ പിന്നെ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും.
but that is not possible, neither mathematically possible. I will bring out those details over time. Okay, free thinker, some sorry. Jerin, what you are saying is, let me try to understand what you're saying. So first of all, in the topic in the personal analytic topic, Parinama Siddhantam, my understanding of what he fully referred in the Darwinian evolution by natural selection in the Parina, our theory, origin of life in a Allah explains in the okay, origin of life in a petty and a samsari in the petty paria. Please don't mix all these issues. Origin of life, I was very clear the premise that I was putting forward. Let's debate it. Jerin, what you said is a correct representation of what I said. Adhaayathu njan paranjathu simpler forms all life has a common kinship. Adhaanu njan first paranjathu. Rendaavathu paranjathu complex organisms arose from simple organisms. Adhu origin of life inde kaaryam njan paranjilla. I'm a little busy. If hairless will take over, I'll come back and tell you. I'm not going to tell you. I'm not going to tell you. Hairless, can you take over? Yeah. Okay. Thank you. Please. Okay. As a layman, in the convinced the car, I'm a biologist or expert. പക്ഷേ ഈ സബ്ജക്റ്റിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്, കുറെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എനിക്ക് അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ പറയാം. അത് നിങ്ങൾ എങ്ങനെയാണ് അത് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യു ക്യാൻ ഗിവ് മീ യുവർ ഫീഡ്ബാക്ക് ഓൺ ദാറ്റ്. ഞാൻ ഇപ്പം സോ ഹെയർലെസ് വൺ സെക്കൻഡ് യു ക്യാൻ ഡിസഗ്രി വിത്ത് മീ ഓൾസോ. ഓക്കേ, ദിസ് ഈസ് മൈ അണ്ടർസ്റ്റാൻഡിംഗ്. വി ആർ നോട്ട് കോർഡിനേറ്റിംഗ് വിത്ത് ഈച്ച് അതർ എനിതിങ് ലൈക് ദാറ്റ്. അതൊന്നും ആലോചിക്കില്ല. ഡെഫിനറ്റ്ലി. പ്ലീസ് പ്ലീസ് ഒരു സെക്കൻഡ്. ഫ്രീ തിങ്കറെ ഒന്ന് മ്യൂട്ട് ആയിരിക്കണം, അതായത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് ബ്ലിങ്ക് ചെയ്യണം. നമ്മൾ അവസരം തരുമ്പോൾ സംസാരിക്കാം പ്ലീസ്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഇത് അംഗീകരിക്കുന്നത് എന്ന് വെച്ചാല്, ഇപ്പൊ നമ്മള് സയൻസ് ബേസിക് ആയിട്ട് സയൻസ് നമ്മൾ ഇതിന്റെ അക്കാഡമിക്സ് ഒക്കെ പോയാൽ ഇത് ഇറ്റ്സ് എൻ ഓഷൻ. നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ഇതൊന്നും കഴിയില്ല. ഐ ഹാവ് മൈ ഓൺ ലിമിറ്റേഷൻ. നമുക്ക് എല്ലാവർക്കും ലിമിറ്റേഷൻ ഇല്ല. എനിക്ക് കൂടുതലുണ്ട്, കാരണം ഞാൻ ഒരു ബയോളജി ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളൊന്നും അല്ല. അപ്പം പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇത് അംഗീകരിക്കുന്നത്? അപ്പം അത് എന്തെന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ സയൻസൊക്കെ അതിൻ്റെതായ ചില മെത്തേഡോളജി ഉണ്ട് അല്ലേ. ഇപ്പം നമ്മളൊരു സയൻറ്റിഫിക് തിയറിനെ തിയറിയായിട്ട് അംഗീകരിക്കാനുള്ള ചില കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബിഗ് ബാങ്ക്, ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ അംഗീകരിക്കണമെന്ന് അറിയില്ല, പക്ഷെ പൊതുവേ നല്ല അക്സെപ്റ്റൻസ് ഉള്ളൊരു തിയറിയാണ് ബിഗ് ബാങ്ക് തിയറി. അത് എങ്ങനെയാണ് അത് അതിനൊരു അക്സെപ്റ്റൻസ് കിട്ടിയതെന്ന് വെച്ചാൽ, ചില ഒബ്സർവേഷൻസ് നമ്മൾ കാണുന്നത്, ആ ഒബ്സർവേഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഹൈപ്പോതെസിസ് എടുത്തേക്കുന്നത്. ആ ഹൈപ്പോതെസിസ് ശരിയാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ പ്രെഡിക്ഷൻസ് നടത്തുന്നത്. ആ പ്രെഡിക്ഷൻസ് ഞാൻ ഭയങ്കര ചുരുക്കി എളുപ്പത്തിൽ സിംപ്ലിഫൈഡ് ആയിട്ട് പറയാം കേട്ടോ. ആ പ്രെഡിക്ഷൻസ് അത് പ്രെഡിക്ട് ചെയ്ത രീതിയിൽ തന്നെ അത് നമ്മൾ കാണുമ്പോൾ അതൊരു തിയറി ആയിട്ട് നമ്മൾ അംഗീകരിക്കുന്നത്, കാരണം അത് ഭയങ്കര സ്ട്രോങ് ആവണം. അപ്പോൾ ആ ഹൈപ്പോതെസിസ് ഹൈപ്പോതെസിന്റെ അപ്പുറത്ത് കടന്നു പോയിട്ട് ഒരു തിയറി ആയിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വരണം. ഇതേ പ്രക്രിയ ഇതാണ് ഇപ്പൊ ബിഗ് ബാങ് തിയറിയിൽ നടന്നത്. അതായത് യൂണിവേഴ്സ് എക്സ്പാൻഡ് ആവുന്നുള്ള ഇത് ഒരു ഒബ്സർവേഷൻ നമ്മൾ കണ്ടു. ഈ ഹബിൾ ടെലസ്കോപ്പിലൂടെ ആ റെഡ് ഷിഫ്റ്റ് കണ്ടപ്പോൾ യൂണിവേഴ്സ് ഇസ് എക്സ്പാൻഡിങ്, അതൊരു ഒബ്സർവേഷൻ ആയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിയറി മുമ്പ് ഒരു ഹൈപ്പോതെസിസ് ആയിട്ടാണ് വരുന്നത്. ആ ഹൈപ്പോതെസിസ് പ്രെഡിക്ട് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഭയങ്കര ഫേമസ് ആയിട്ട് വന്നത് CMB എന്ന് പറയും, കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട്. ആൾക്കാരാണ് അതുപോലെ തന്നെ. ഐ ഡോണ്ട് നോ വൈ ഡു യു ആസ്ക് ദാറ്റ് ക്വസ്റ്റ്യൻ. ഐ നോട്ട് മേക്ക് എനി അസംപ്ഷൻസ് ഹിയർ. പക്ഷെ ബിഗ് ബാങ്ങും CMB റേഡിയേഷനും അല്ല ഇപ്പോഴത്തെ ചർച്ച. നമ്മൾ ആ ഒരു എക്സാമ്പിൾ എടുക്കണ്ടേ? എക്സാമ്പിൾ ആയിട്ട് എവല്യൂഷനും എവല്യൂഷന്റെ എക്സ്പ്ലനേറ്ററി പവറും എന്താണ്? ഞങ്ങള് ബിഗ് ബാങ്ങിനെ കുറിച്ച് ചർച്ചകൾ ഞങ്ങളുടെ റൂമിൽ നടത്താറുണ്ട്. താങ്കൾക്ക് വരാം, സംസാരിക്കാം. ഈ ഒരു എവല്യൂഷൻ ഇസ് കോംപ്ലിക്കേറ്റഡ്, യു അഗ്രി ടു എക്സ്പ്ലെയിൻ ദാറ്റ് കോംപ്ലിക്കേറ്റഡ് സ്റ്റഫ്. യു ആർ ടേക്കിംഗ് അനദർ കോംപ്ലിക്കേറ്റഡ് സ്റ്റഫ് ബിഗ് ബാങ്. ഐ ഡോണ്ട് നോ ഹൗ ദാറ്റ് വർക്ക്സ് ആസ് എൻ അനലോജി. അതെങ്ങനെ ഒരു അനലോജി? സോ യു ക്യാൻ സ്റ്റിക്ക് ഓൺ എവല്യൂഷൻ ആൻഡ് സ്റ്റിക് ടു യുവർ പോയിന്റ്. If there's a time limit or if I'm overstepping my time limit, just let me know. ഞാനിപ്പോ വന്നതാ, അപ്പൊ എന്തെങ്കിലും റൂൾസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ജസ്റ്റ് ലെറ്റ് മീ നോ.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വെച്ചാല് ഇതേ രീതിയിലാണ് ഇങ്ങനെയാണല്ലോ ബിഗ് ബാങ് നമ്മൾ അംഗീകരിക്കുന്നത്. ഞാനിപ്പോ നമ്മൾ അംഗീകരിക്കുന്ന ബിഗ് ബാങ് തിയറി ആയിട്ട് അംഗീകരിക്കുന്നതിനുള്ള കാരണം ഇതാണ്. ഇതേ രീതിയിലാണ് എവല്യൂഷൻ വന്നത്. ഇപ്പൊ എവല്യൂഷനിൽ എന്താണ് ഒബ്സർവേഷൻ, ഈ സ്പീസിയേഷൻ നമ്മൾ കാണുന്നത്, കുറെ സ്പീഷീസ് ഉള്ളതായിട്ട് കാണുന്നത്, ഈ സ്പീഷീസിന്റെ ഇടയിലൊക്കെ കുറെ സിമിലാരിറ്റീസ് കാണുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രെഡിക്ഷൻസ് നടത്തിയിരുന്നു. ഇപ്പൊ ഡാർവിന്റെ കാലത്ത് തന്നെ നടത്തിയ പ്രെഡിക്ഷൻസ് ആണ്. എന്താണ്, നമ്മള് ഈ ഹോമോണിഡിൽ കുറെ ഫോസൽസ് ഹോമോണിഡ് ഫോസൽസ് കുറെ കാണേണ്ടിയിരിക്കുന്നു. ഹോമോണിഡ് ഫോസൽസ് മനുഷ്യന്റെ ഏറ്റവും അടുത്തായിട്ടിരിക്കുക, എങ്കിൽ മനുഷ്യന്റെ സ്പീഷീസ് പെടുത്താനും കഴിയാത്ത രീതിയിലല്ല കുറെ ഇത് കാണേണ്ടിയിരിക്കുന്നു എന്നൊരു പ്രെഡിക്ഷൻ ആയിട്ട് നടത്തിയതാണ്. ഇത് ജസ്റ്റ് വൺ പ്രെഡിക്ഷൻ ആണ് കേട്ടോ. ആ പ്രെഡിക്ഷൻസ് ഡാർവിന്റെ ഒക്കെ എത്രയോ കാലങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പല സ്പീഷീസ് അങ്ങനെ ഉണ്ട്. ഇപ്പൊ നിയാൻഡർതാൾസ് ആയാലും ശരി, ഹോമോ എറെക്ടസ് ആയാലും ശരി, ഹോമോ ഹാബിലിസ് ആയാലും ശരി, ഇങ്ങനെ നമ്മൾ കുറെ ഹോമോ സ്പീഷീസ് ജെനസിൽ പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള പല ഫോസൽസ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരു പ്രെഡിക്ഷൻ നടത്തിയത് വരാൻ, ഇതൊന്നും കാണാത്തൊരു കാലത്ത് നടത്തിയ ഒരു പ്രെഡിക്ഷനാണ് ഇത്, നമ്മൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പല പ്രെഡിക്ഷൻസും. അപ്പൊ എങ്ങനെയാണോ നമ്മളിപ്പോ ഇപ്പൊ ബിഗ് ബാങ്ങിനെ അംഗീകരിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് എവല്യൂഷനെ അംഗീകരിക്കാനുള്ളത് അതിന്റെ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു വാദം. ഓക്കെ ആശിഷ്, യു നോ യു വാണ്ട് ടു ടോക്ക് അബൌട്ട് ബിഗ് ബാങ്ക് ഇതുപോലുള്ള അനാലജികൾ ഉള്ള പ്രശ്നം? നോ നോ, ഹി ഹാസ് നോട്ട് ഗിവൻ എനി എവിഡൻസ്. ഹി ഹെയർലെസ് എന്താ ചെയ്തത്? ഹെയർലെസ് ബിഗ് ബാങ്ങിനെ കുറിച്ച് സംസാരിച്ചു. ബിഗ് ബാങ്ങിനെ കുറിച്ച് എനിക്കും അറിയാം, എന്റെ അതാണ് സബ്ജക്ട്. ബിഗ് ബാങ്ങിനെ കുറിച്ച് ഞങ്ങൾ ഗ്രേ സെൽസിലും ചെയ്യാറുണ്ട്, ഇടയ്ക്ക് വന്ന് സംസാരിക്കും അവിടെ ബിഗ് ബാങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ. ഇവിടെ ഇപ്പം എവല്യൂഷനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് അംഗീകരിക്കുന്നു? വാട്ട് ആർ ദി എവിഡൻസസ് ദാറ്റ് കൺവിൻസ്ഡ് യു ദാറ്റ്? ഞാനിപ്പം ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയാം, ഡാർവീനിയൻ നാച്ചുറൽ സെലക്ഷനും യുനോ റാൻഡം മ്യൂട്ടേഷനും ഉള്ള എവല്യൂഷനിൽ താങ്കൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, അതിനുള്ള എവിഡൻസ് ആണ് ചോദിച്ചത്. ആഡ് ചെയ്യാനുണ്ട്? ഞാന് ഇപ്പം ഹെയർലെസ് പറഞ്ഞ ഒരു കാര്യം, ഹെയർലെസ് എനിക്ക് തോന്നുന്ന ഇപ്പം ഇത്രയും പറഞ്ഞതിൽ എനിക്ക് മനസ്സിലായ ഒരേ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, മനസ്സിലായെന്നല്ല, ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞത്, ഫോസിൽ റെക്കോർഡിന്റെ ബേസിസിലാണ് നമുക്ക് ഇവല്യൂഷൻ നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുക. പക്ഷേ യുനോ ദാറ്റ് ഇസ് പ്രോബബ്ലി ബിക്കോസ് യു ഹാവ് നോട്ട് സ്റ്റഡീഡ് വാട്ട് എക്സാക്ട്ലി ഫോർജറീസ് ഹാവ് ഹാപ്പൻഡ് ഇൻ ദ ഫോസിൽ റെക്കോർഡ്. ഫോസിൽ റെക്കോർഡ് എങ്ങനെയാണ് അവർ ഫോസിൽ റെക്കോർഡ് ഉണ്ടാക്കുന്നത്, എന്ത് ബേസിസിലാണ് അവർ ഒരു ഫോസിലിന് ഈ ഒരു ഏജ് അസൈൻ ചെയ്യുന്നത്, ഇതൊക്കെ. സോ യുനോ ദാറ്റ് ഇറ്റ്സെൽഫ് ഇസ് എ കറപ്റ്റഡ് സ്റ്റോറി അബൌട്ട് ദ ഫോസിൽ റെക്കോർഡ് ആൻഡ് ഏജിങ്, അല്ലെങ്കിൽ ഡേറ്റിംഗ് ഓഫ് ഫോസിൽസ്. അപ്പം ഐ ഡോണ്ട് തിങ്ക് യു കെൻ ടെൽ മീ യുവർ ആർഗ്യുമെന്റ്സ്, ബട്ട് ഐ ഡോണ്ട് തിങ്ക് ദാറ്റ്സ് എ വെരി ലെജിറ്റിമേറ്റ് argument for evolution. Jaren, also could you just no adu for example hairless adu parayana Jaren nerthe information petti parayana nikara message aichirunnu Alex vannittundannu Anil sir adeyathe ariyangil adeyathe onnu diye sir anishal vannan thonu ipo Alex mathram onnu hand raise cheythu vannatte മറ്റുള്ളവർക്ക് അവസരമില്ല. അലക്സ് ഞാൻ ഹാൻഡ് റൈസിംഗ് ഓപ്ഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഹലോ ഹലോ, പറഞ്ഞോളൂ പറഞ്ഞോളൂ അലക്സ്. ആ കുറച്ച് ലേറ്റ് ആയി. ഹലോ, പറഞ്ഞോളൂ സാറ്. ഓക്കെ, അപ്പം എന്തായിരുന്നു ഇപ്പം സംസാരിച്ചിരുന്ന ടോപ്പിക്? എന്തായിരുന്നു? അല്ല, അലക്സ് പറഞ്ഞില്ലായിരുന്നു അലക്സ് എവല്യൂഷനെ തെളിയിക്കാവുന്ന, അതുകൊണ്ട് അപ്പം അലക്സ് വന്നപ്പോൾ അലക്സിനെ കൺസിഡർ ചെയ്ത്. ആ ഓക്കെ ഓക്കെ. അല്ല, എവല്യൂഷനെ തെളിയിക്കാനല്ല, ഞാൻ കുറച്ച് ഇത് പറയാം. അതായത് അതിന്റെ എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്ന് പറയാം. അപ്പം അതിന് പറയുമ്പേ എനിക്കൊരു ഞാൻ പറയുമ്പോ അത് ഇടയക്കേറി നമ്മള് ബ്രേക്ക്. എന്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങക്ക് പറയാം തിരിച്ച് അതിന്റെ എന്താണെന്ന്, എനിക്കുള്ള തിരിച്ചുള്ള ആൻസേഴ്സ് വേണം. ഒരു 10 മിനിറ്റ്. അല്ലല്ല, അങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ, ഞങ്ങള് ഇതുമായി ബന്ധമില്ലാത്ത ഒരു ചർച്ചയിൽ താല്പര്യമില്ല, ആദ്യത്തെ പറയാം. രണ്ടാമത്, യമുക്കളുടെ ഒരു പ്രശ്നം ചർച്ച, എക്സ് മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നം ചർച്ച ചെയ്യുന്നിടത്ത് താങ്കൾ വന്ന് ബൈബിളിലെ സൃഷ്ടിയെ കുറിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നതിനെ കുറിച്ച് വളരെ ആക്ഷേപിച്ച് വിഷയത്തിൽ നിന്നും മാറി സംസാരിച്ചു.
എന്റെ സുഹൃത്തെ ഇടയ്ക്ക് കയറാതെ. ആ ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞു തെളിയിക്കപ്പെട്ട ശാസ്ത്രം. അപ്പൊ ഞാൻ ചോദിച്ചു തെളിവ് എന്താ പറഞ്ഞു, ഞാൻ പറയുന്ന തന്നെയാണ് തെളിവ് പറയാൻ, തെളിവില്ലാതെ പറയുമോ എന്ന് താങ്കൾ ചോദിച്ചു. അപ്പോൾ ടോപ്പിക്കിൽ താങ്കൾക്കുള്ള ആ താല്പര്യം പരിഗണിച്ചു 10 മണിക്ക് നമ്മൾ റൂം ഓപ്പൺ ചെയ്തു, താങ്കൾ അവിടെ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു, താങ്കൾ ഇപ്പോൾ വന്നു. അപ്പൊ പറഞ്ഞു പോയത് താങ്കൾക്ക് പരിണാമ സിദ്ധാന്തത്തിൽ അതിന്റെ അതേക്കുറിച്ച് ഗ്രാഹ്യമുള്ള ആളാണ്. ഞാൻ അന്നേരം പറഞ്ഞു താങ്കൾക്ക് ആരെയും കൂട്ടാം. താങ്കൾ പറഞ്ഞു ആരെയും കൂട്ടേണ്ട കാര്യമില്ല, താങ്കൾ ഒറ്റയ്ക്ക് ഇത് പറയാനുള്ള ശേഷിയുണ്ട്, താങ്കൾ പരിണാമ സിദ്ധാന്തത്തെ കുറിച്ച് പറയുക, താങ്കൾ ഞങ്ങൾ ചോദിച്ച ആ ചോദ്യങ്ങൾക്കുള്ള അവിടെ ഉന്നയിച്ച കാര്യങ്ങൾക്കുള്ള മറുപടി, എവിടെ എങ്ങനെയാണ് സൃഷ്ടിയെ പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ചുള്ള ജീവ പരിണാമത്തെ കുറിച്ചൊക്കെ ഉള്ള ആ കാഴ്ചപ്പാട് താങ്കളൊന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് മനസ്സിലായ രീതിയിലുള്ള പരിണാമ സിദ്ധാന്തത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ വിവരിച്ചു തരാം. ഞാൻ ബേസിക്കലി ഒരു കോമേഴ്സ് സ്റ്റുഡന്റ് ആണ്, പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ റീഡ് ചെയ്തിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറയുന്നത്. ഒരു 10 മിനിറ്റ് എനിക്ക് തരാം, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ചു പറയാം. പിന്നെ ഞാൻ പറയുന്നത് ഈ ഇത് ഞാൻ ഇപ്പൊ പറയുന്നത് ഹ്യൂമൻ എവല്യൂഷൻ ആണ്, അതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ അപ്പം ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞാൽ, ഇപ്പൊ എവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു അതായത് ഒരു സാധനത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ അടുത്ത ദിവസം വേറൊരു സാധനം ഉണ്ടാകുക എന്ന് മാത്രമല്ല, അതിപ്പോ ഒരു ഫോർ എക്സാമ്പിൾ ഒരു റെയിൻബോ കാണുമ്പോഴേക്ക് അതിന്റെ ഓരോ കളേഴ്സും വയലറ്റിൽ നിന്ന് എപ്പോഴാണ് അടുത്ത കളറിലേക്ക് പരിണമിച്ച് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അതിന്റെ ഇടയിൽ തന്നെ കുറെ സ്ട്രാങ്കിൾസ് ഉണ്ട്, കുറെ ഈ രണ്ട് കളേഴ്സിന്റെ മിക്സ്ഡ് ആയിട്ടുള്ള കുറെ ഭാഗങ്ങൾ അതിന്റെ ഇടയിലുണ്ട്. അപ്പം ആ ഒരു കാര്യം കഴിഞ്ഞിട്ടാണ് അടുത്ത കളറിലേക്ക് പോകുന്നത്. അപ്പൊ അത് എവിടെയാണ് അത് ആ കളർ വയലറ്റ് തീരുന്ന അടുത്ത കളർ എപ്പോഴാണ് തുടങ്ങുന്നത് എന്നുള്ള ഒരു ഇടയ്ക്ക് വെച്ചിട്ടുള്ള ഒരു കാര്യം നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതൊരു അതാണ് ബേസിക് ആയിട്ടുള്ള ഈ എവല്യൂഷന്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടു മൂന്ന് ഡീറ്റെയിൽസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതില് ഇപ്പൊ തന്നെ ആണെങ്കിൽ ഒരു ഈ 4 മാസമായിട്ടുള്ള ഈ കുട്ടി, അതായത് നമ്മുടെ ഫീറ്റസ്, അതിന് ശരിക്കും പറഞ്ഞ ഒരു വെസ്റ്റീജിയൽ ഓർഗൻ ആയിട്ടുള്ള ഒരു ടെയിൽ, വെസ്റ്റീജിയൽ ടെയിൽ ഉണ്ട്. അത് എല്ലാ ഫീറ്റസിലും വരുന്നതാണ്. അത് നമ്മൾ ഒരു 4 മാസം കഴിയുമ്പോഴാണ് അത് പോയി മാറി മനുഷ്യ കുഞ്ഞ അല്ലെ ഏതെങ്കിലും ഒരു, അതായത് ഫസ്റ്റ് ഒരു ഫീമെയിൽ ആയിരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിലിലേക്ക് നമ്മൾ വരുന്നത്. അത് ഈ എവല്യൂഷനിൽ കൂടെ വന്നു പോയ ഒരു ട്രെയ്റ്റാണ്. പിന്നെ വരുന്നത് ഗൂസ് ബംസ് വരുന്നുണ്ട്. ഗൂസ് ബംസ് എന്ന് പറഞ്ഞാൽ നമ്മള് ഈ പ്രാവിലൊക്കെ കാണും. പ്രാവില് അവര് കുറച്ച് തണുപ്പ് ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് ഒന്ന് ഫെതേഴ്സ് ഒന്ന് വിടർത്തി വെച്ച് പഫി ആയിട്ടിരിക്കുന്നത്, അവർക്ക് ആ ഒരു ഫെതറിന്റെ ഇടയിൽ ഒരു കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ല സോറി, ആ ഒരു വാംനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഗൂസംസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യരിലും അത് നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ പേടിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ടി കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഒരു തണുപ്പ് വരുമ്പോഴോ അതെല്ലാം വരുന്നതാണ്. അത് ശരിക്കും ഹ്യൂമൻസിന് ആവശ്യമില്ല, പക്ഷെ അത് ഓൾറെഡി എവല്യൂഷനിൽ കൂടെ വന്ന് നമ്മൾ ട്രെയിനിൽ വന്ന് പോയതാണ്. പിന്നെ ഉള്ളത് പിന്നെ ഫോർ എക്സാമ്പിൾ ഇപ്പം പരിണാമ സിദ്ധാന്തത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം വൈറസുകൾ, ഇത് അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള ബോഡി ആയതുകൊണ്ടാണ് ഈ എവല്യൂഷൻ കുറച്ചും കൂടെ സ്ലോ ആകുന്നത്. ഇപ്പൊ വൈറസുകളാണെങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഇപ്പൊ കൊറോണ വൈറസ് ഇവോൾവ് ചെയ്താണ് പോകുന്നത്. അതിനും അതൊരു എവല്യൂഷന്റെ ഒരു ഭാഗമാണ്. അത് വൈറസുകൾ ഇവോൾവ് ചെയ്ത വേറെ രീതിയിൽ, വേറെ സ്ട്രാങ്കിൾസിലും വേറെ രീതിയിലാണ് പോകുന്നത്. അപ്പൊ അതിന് വേറെ വേറെ ഫീച്ചേഴ്സും വേറെ വേറെ പവേഴ്സും കിട്ടുന്നുണ്ട്. അതൊരു ഇവല്യൂഷന്റെ ഒരു തെളിവാണ് ഈ കൊറോണ വൈറസ് ഇവോൾവ് ചെയ്ത് പോകുന്നത്. പിന്നെ വരുന്നത് പിന്നെന്താ പിന്നെ നമുക്ക് ഈ നമ്മള് 4 കാലിൽ നടന്ന ഒരു മൃഗത്തിനെ 2 കാലിലേക്ക് നിൽക്കുമ്പം നിർത്തുമ്പോൾ ഉണ്ടാകുന്ന കുറെ പാളിച്ചകളുണ്ട്. അതായത് അത് നമ്മൾ മെയിനായിട്ട് കാണുന്നത് നമ്മുടെ ആ സ്പൈൻ തന്നെയാണ്. ആ സ്പൈൻ ഇങ്ങനെ ഒരു നമുക്കറിയില്ലേ എസ് ഷേപ്പിലാണ് നമ്മുടെ സ്പൈൻ ഇരിക്കുന്നത്. ശരിക്കും ഒരു ഐഡിയൽ സ്പൈൻ എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള നടക്കുന്ന ഒരു മനുഷ്യന്റെ സ്പൈൻ സൃഷ്ടിക്കേണ്ട സ്പൈൻ എന്ന് പറയുന്നത് ഒരു ക്രിയേഷൻ ആണെങ്കിൽ അത് ശരിക്കും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്പൈൻ ആയിരിക്കും. അപ്പം ഒരിക്കലും ഇപ്പം എന്താ ഈ ഡിസ്ക് തെന്നുക എന്നൊക്കെ പറയത്തില്ലേ ഇപ്പം നടുവിൻ്റെ, അപ്പൊ അതൊന്നും വരത്തില്ല സ്ട്രെയിറ്റ് സ്പൈൻ ആണെങ്കിൽ. പിന്നെ പിന്നെ നമുക്ക് വിറ്റമിൻസിന്റെ കാര്യങ്ങൾ, ഇപ്പം വിറ്റമിൻ സി ഡി അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പം സി ഒക്കെ ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. സി ഇല്ല, അതുപോലെ സിട്രസ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാതെ മനുഷ്യന് ഒരു കുറെ നാളത്തേക്ക്, അത് ശരിക്കും നമ്മുടെ ബോഡിയിൽ വേണ്ട സാധനമാണ്, പക്ഷെ അത് ബോഡിയിൽ ഉത്പാദിപ്പിക്കുന്നതല്ല, പുറത്തുനിന്ന് കിട്ടുന്നതാണ്. പിന്നെ ഇപ്പം
പറയാ എണീറ്റ് നടക്കുന്നത് കൊണ്ട് ശരിക്കും ഫീമെയിൽ പെൽവിസ് ബോൺസ് പെണ്ണുങ്ങളിൽ ഭയങ്കരമായിട്ട് ചെറുതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രസവ വേദന കൂടുന്നതും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ പ്രൈമേറ്റ്സിലാണെങ്കിൽ ആ പെൽവിസ് ബോൺസ് കുറച്ചുകൂടി വലുതാണ്. അതുകൊണ്ട് ആ ഒരു വേദനകളൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇപ്പം പെൽവിസ് ബോൺ ചെറുതായതുകൊണ്ട് മോർട്ടാലിറ്റി റേറ്റ് ശരിക്കും കൂടുതലാണ് ഹ്യൂമൻസിൽ. ഹ്യൂമൻസിലെ റേറ്റ് മോർട്ടാലിറ്റി കുറച്ച് കൂടുതൽ പോപ്പുലേഷൻ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ സയൻസിന്റെ ഒരു വളർച്ച കൊണ്ട് തന്നെയാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഈ തെളിവെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് തെളിവുകളും ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള തെളിവുകൾ. പിന്നെ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് നിപ്പിൾസ് വരുന്നത് ഈ അതായത് ആദ്യം ഏത് ഹ്യൂമൻസിന്റെ ഏത് താണ് ഫീതീസ് ആദ്യം വരുന്നത് പെണ്ണായിട്ടാണ്. പെണ്ണായിട്ട് പിന്നെ അത് പരിഗണിച്ചാണ് ആണായിട്ടും മാറുകയാണ്. ഇപ്പൊ ആണാണെങ്കിൽ ആണായിട്ട് വരും, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ പെണ്ണായിട്ട് തന്നെ വളർന്നു വരും. അപ്പൊ അതൊക്കെ ഒരു ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ആ എവിഡൻസ് എന്ന് പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? എനിക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലായ ആളുകള് ഇതൊന്ന് പറഞ്ഞാല് സാറിന് ഏതാണ് മനസ്സിലാകാത്തത്? എനിക്കൊന്നും മനസ്സിലായില്ല. അലക്സിന് ചോദ്യം മനസ്സിലായിരുന്നു. നമ്മൾ ചോദിക്കുന്ന എവല്യൂഷൻ ഉള്ള എവിഡൻസ് ആണ്, അല്ലാതെ ആനറ്റോമി അല്ല. ചോദ്യം ക്ലിയർ ആണ്. നിയോ ഡാർവീനിയൻ എവല്യൂഷൻ, നോട്ട് പ്രോസസ് സ്ട്രക്ചറലിസം. നിയോ ഡാർവീനിയൻ അലക്സ് എങ്ങനെയാണ് ഇത് തെളിവുകളാകുന്നത്? അതുകൂടെ ഒന്ന് പറഞ്ഞു. ഞാൻ ചില പോയിന്റേഴ്സ് തരാം. ആ പോയിന്റേഴ്സ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെങ്കിൽ ഞാൻ എവിഡൻസ് ആയിട്ട് എടുക്കാം. ന്യൂ ഡാർവിനിസ്റ്റിക് എവല്യൂഷൻ നടന്നു എന്ന് പറയാൻ ഉള്ള ഒരു എവിഡൻസ് പറഞ്ഞാൽ, യു ഹാവ് ടു ഷോ മീ എ കണ്ടിന്യൂസ് ലൈൻ ഓഫ് ട്രാൻസിഷണൽ ഫോംസ്. ആ റെയിൻബോ എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ യൂസ് ചെയ്തല്ലോ, മഴവില്ല്. മഴവില് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ഇതാണ്. അങ്ങനത്തെ അതുപോലുള്ള ഒരു കണ്ടിന്യൂറ്റി ഇൻ ട്രാൻസിഷണൽ ഫോംസ്. ട്രാൻസിഷണൽ ഫോം എന്ന് പറയുന്നത് ഒരു ഇന്നിപ്പോ ഒരു കുതിര അല്ലെങ്കിൽ ഒരു കഴുത ഒരു കുതിര ആവണമെങ്കിൽ അതിനിടയിൽ ഉള്ള അതിനെ ലിങ്ക് ചെയ്യുന്ന ഫോംസ് വേണം. എന്നാലേ, അല്ലാതെ ഒരു രാത്രി കഴുതയായിട്ട് നാളെ രാവിലെ കുതിരയായിട്ട് വരുന്ന ഒരു അങ്ങനെ സംഭവിക്കത്തില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ വർഷങ്ങൾ കുറെ വർഷങ്ങൾ എടുത്ത് ഇവല്യൂഷൻ നടന്ന് പതുക്കിനാണ് ആ ഒരു ട്രാൻസിഷൻ നടക്കുന്നത്. അപ്പൊ ട്രാൻസിഷൻ നടക്കുന്നത് ത്രൂ ട്രാൻസിഷണൽ ഫോംസ്. ട്രാൻസിഷണൽ ഫോംസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഷോ മീ എ കണ്ടിന്യൂസ് ലൈൻ ഓഫ് ട്രാൻസിഷണൽ ഫോംസ് ആൻഡ് ഐ വിൽ അക്സെപ്റ്റ് ന്യൂ ഡാർവിനിസ്റ്റിക് തിയറി ഓഫ് ഇവല്യൂഷൻ. നമ്പർ വൺ. Can you അങ്ങനെ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ പറയാമെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, ഈ കണ്ടിന്യൂസ് ഫോം ഓഫ് ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ചെറിയ ചെറിയ മ്യൂട്ടേഷൻസ് അതാണ് ഈ എവല്യൂഷന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ. അതായത് ഇപ്പം ഹോമോസാപ്പിയൻസിന്റെ ഇത്രയും ഇപ്പം ഹോമോ ഇറക്ടസ് ഉണ്ടായി. അപ്പൊ അങ്ങനത്തെ ഓരോ ഇതിന്റെ അതിന്റെ ഇടയ്ക്ക് തന്നെ കുറെ ഹോമോ സ്പീഷീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ആ ഫോസിൽസ് ഇപ്പം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ ഓരോരോ ഇതെടുക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. കാര്യം ഒന്നും കൂടെ വ്യക്തമാക്കി തരാം. ഹോമോ ഇറക്ടസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പറയുന്ന അനുസരിച്ച് മില്യൺസ് ഓഫ് ഇയേഴ്സ് ഉണ്ട്. ആ മില്യൺസ് ഓഫ് ഇയേഴ്സ് മില്യൺസ് ഓഫ് ട്രാൻസിഷൻ ഉണ്ട്. ആ മില്യൺസ് ഓഫ് ട്രാൻസിഷൻ മില്യൺസ് ഓഫ് ഫോസിൽ ഫോംസ് ഉണ്ട്. അതെ. ഓക്കെ, അതിനകത്ത് നിന്ന് ഒറ്റ ഫോസിൽ ഫോമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒറ്റ ഒറ്റ ട്രാൻസിഷൻ. അതെ, നിയാൻഡർതാൽസിന്റെ ഫോസിൽസ് എടുത്തിട്ടില്ലേ? നിയോ ഇപ്പൊ നിയാൻഡർതാൽ എന്ന് പറഞ്ഞ ഒരു ട്രാൻസിഷൻ ഫോം ആണത്. അല്ല, ട്രാൻസിഷൻ ഫോംസ് എന്താണെന്ന് പറ ഞാൻ ചോദിക്കട്ടെ. ഈ ഇപ്പം നമ്മൾ ഈ ഇപ്പം ഹോമോ എറക്ടസ് നിന്ന് ഹോമോ സാപ്പിയൻസിലേക്ക് എത്താനായിട്ടുള്ള ഇടയിലുള്ള ഓരോ കണ്ണി ലിങ്ക്സ് അല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മിസ്സിംഗ് ലിങ്ക്സ് അല്ലേ? അതെ, ആ മിസ്സിംഗ് ലിങ്ക്സ് ആണ് ഞാൻ പറഞ്ഞത്. ഒരു മഴവില് പോലെയാണ് എലിവേഷൻ. അതായത് നിങ്ങൾ ആ ഒരു ഇടയിലുള്ള, അതായത് വയലറ്റ് നിന്ന് അടുത്ത കളറിലേക്ക് പോകുന്ന ആ ഇടയിലുള്ള ഓരോ സ്ട്രൈൻസ്, അത് നൂറുകണക്കിന് മില്യൺസ് സ്ട്രൈപ്സ് കാണും. നൂറുകണക്കിന് മില്യൺ ആ ഓരോന്നും നമുക്ക് ഫോസിൽ മാത്രം വെച്ച് എടുക്കാൻ പറ്റില്ല. ഫോസിൽ മാത്രം എന്താ വിശ്വസിക്കുന്നത്? അല്ല, ഞാൻ പറയുന്നത് I'm talking to Alex, yeah.
അല്ല നിങ്ങൾ തിയറി വിശ്വസിക്കുന്നല്ല, ഞാൻ പറയട്ടെ, ആ ഒരു ട്രാൻസിഷൻ പോകുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മിസ്സിംഗ് ലിങ്ക്സ് ആണ്. മിസ്സിംഗ് ലിങ്ക്സ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഇപ്പൊ ഒരു ആവശ്യം വരുന്നില്ല. ഇപ്പൊ നമുക്ക് മിസ്സിംഗ് ലിങ്ക്സിന് ഇപ്പം തന്നെ ജനറ്റിക് കരപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം കൂടുതൽ പഠനം വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു മിസ്സിംഗ് ലിങ്ക്സിന്റെ ഫോസിൽ മാത്രം വെച്ചിട്ട് എവല്യൂഷനെ പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ആ മിസ്സിംഗ് ലിങ്ക് ഓരോ, അതായത് ആ ഫോർ എക്സാമ്പിൾ ആ ബ്രെയിൻ പോലുള്ള ഓരോ സ്ട്രെയിൻസ്, ആ സ്ട്രെയിൻസ് അതിന്റെ ഇടയിൽ ഇഷ്ടം പോലെ സ്ട്രെയിൻസ് ഉണ്ട്, മില്യൻസ് ഓഫ് സ്ട്രെയിൻസ് ഉണ്ട്. അത് ഓരോന്നും കുഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ. മില്യൻസ് ഓഫ് സ്ട്രെയിൻസ് ഉണ്ട്. നമ്മളിവിടെ ചോദിക്കുന്ന മില്യൻസ് ഓഫ് ഫോസിൽ ഇതിൽ നിന്ന് ഒറ്റ ട്രാൻസിഷണൽ ഫോമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സ്പീഷീസിന്റെ അല്ലെങ്കിൽ ഒരു ഇതിന്റെ കണ്ടിന്യൂസ് ട്രാൻസിഷൻ ഫോം ഒന്നിന്റെ കാണിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ആശിഷ്ട ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ പറയുന്നത്. ഈ എവല്യൂഷന്റെ ഒരു ഇപ്പം ഹോമോ സാപ്പിയൻ സാപ്പിയൻ അതൊരു ട്രാൻസിഷൻ ഫോമാണ്. അത് അല്ല, ഹോമോ സാപ്പിയൻ സാപ്പിയൻസ് ആണല്ലോ ഇപ്പോഴത്തെ ഉള്ള ഹോമോ സാപ്പിയൻസ്. അതിന്റെ ഒരു അപ്പം അതില് ഈ ഓരോ ട്രാൻസിഷൻ ഫോംസ് ഇപ്പം ഹോമോ ഇറക്ടസ് എങ്ങനെയാണ് ട്രാൻസിഷൻ അടുത്ത ഹോമോ ഉണ്ടായത്? ഇപ്പം ഹോമോ നിയാൻഡർട്ടാൽസും ഹോമോ സാപ്പിയൻസും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട് കുറെ നാള്. ഇപ്പം ആ ട്രാൻസിഷൻ ഫോംസ് ഈ ഒരു ഓരോ ട്രാൻസിഷൻ ഫോം എടുക്കാന്ന് പറഞ്ഞാൽ അല്ല, നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ നിയന്ത്രണത്തില് ട്രാൻസിഷൻ, അതായത് ഇറ്റ് വാസ് ആൻ ആൻസിസ്റ്റർ ടു ഹോമോ സാപ്പിയൻ, നൗ യു ആർ സേയിങ് ദാറ്റ് ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. വാട്ട് ഡസ് ദാറ്റ് മീൻ? ദാറ്റ് മീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ആ റെവല്യൂഷൻ, അതായത് നമ്മൾ ഈ എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കുരങ്ങൻ പരിണമിച്ച് മനുഷ്യനുണ്ടായെന്നല്ല. അല്ല, അത് അൽബാഷ് ആദ്യം വ്യക്തമാക്കിയായിരുന്നു, അങ്ങനെ ഇവിടെ ആരും പറയുന്നുമില്ല. അതെ, അപ്പൊ കുരങ്ങൻ പരിണമിച്ച് കുരങ്ങന്റെ കാര്യം എടുക്കണ്ട, നമ്മൾ ഇവിടെ അല്ല, ഞാൻ പറയാണ്, ഞാൻ പറയട്ടെ. ഈ ഒരു പരിണാമ സിദ്ധാന്തത്തിൽ ഈ ഒരൊറ്റ ആൻസിസ്റ്റർ ആയിരിക്കും, ആൻസിസ്റ്റർ എന്നാണ് ഓരോ അതായത് നമ്മുടെ കുരങ്ങനും മനുഷ്യനും ഹോമോയിലെ സീരീസിലുള്ള സ്പീഷീസിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഇതിനും ഒരൊറ്റ ആൻസിസ്റ്റർ ആണ്. അതിൽ നിന്നാണ് അത് നമ്മൾ എവോൾവ് ചെയ്ത് മാറി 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 സ്ട്രാൻസ് പോകുന്നത്. അപ്പൊ അത് അതിന്റെ ആ സ്ട്രാൻസിൽ ഇപ്പം രണ്ട് സ്പീഷീസിലുള്ള താങ്കൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് ഒരു തെളിവ് വെച്ച് പറയൂ. ഹോമോ സാപ്പിയൻസ് ഹോമോ നിയാൻഡർതാലൊക്കെ ഒരുമിച്ച് താമസിച്ചു എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് തന്നെ ഒന്ന് ക്ലിയർ ആക്ക. താങ്കൾ തെളിവ് വെച്ച് പറയൂ. ഹോമോ സാപ്പിയൻസ് അല്ലല്ല, ഊഹിച്ചതല്ല, ഹോമോ സാപ്പിയൻ ജെറിൻ ഒന്ന് കുറച്ച് ഇതിനെ കുറിച്ച് ഇപ്പം ജെറിനെ അറിയായിരിക്കും, ജെറിനൊന്ന് പറയോ? ഇല്ല, ഇപ്പൊ ഞാനൊന്ന് ഇടപെട്ടോട്ടെ, പ്ലീസ്. ഓക്കെ, ഇപ്പം ആശേർ ചോദിക്കുന്നു വേർ ഇസ് ദ ട്രാൻസിഷണൽ ഫോസിൽ എന്നാണ് ചോദിക്കുന്നത്. അത് ഞാൻ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് പറയുന്നു, ദാറ്റ് യു ആർ ആസ്കിംഗ് ദാറ്റ് ക്വസ്റ്റ്യൻ ബിക്കോസ് യു ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് ഡാർവിനിയൻ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ. അങ്ങനെ ഒരു ട്രാൻസിഷണൽ ഫോസിൽ കണ്ടുപിടിക്കുവാണെങ്കിൽ നമുക്കെല്ലാം ഇത് ബുക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് പോകാം. ഡാർവിനിയൻ എവല്യൂഷൻ ഇസ് റോങ്. അപ്പം ഞാൻ പറഞ്ഞുതരാം, അതായത് നമ്മുടെ മാമൽസിനെല്ലാം ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ട്. ഒരു നമ്മൾ പുറമോട്ട് പോവുകയാണെങ്കിൽ മാമൽസിനെല്ലാം ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടെന്ന് വെച്ചോ. അത് ഇങ്ങനെ ഒരു ഇമാജിൻ ദിസ് ഹാസ് എ ബിഗ് ക്യൂ. ഓക്കെ, ആ ക്യൂവിന്റെ ഏറ്റവും പുറകില് മാമൽസിന്റെ ഒരു ആദ്യത്തെ ഒരു ഒരു ഫസ്റ്റ് മാമൽ എന്ന് വേണേൽ നമുക്ക് വിളിക്കാം. ഓക്കെ, ആ ക്യൂവിൽ നിന്നും നമ്മൾ മില്യൻസ് ഓഫ് ജനറേഷൻസ് മുന്നോട്ട് വന്ന് അതിന്റെ ഏറ്റവും മുന്നിൽ ഞാൻ നിൽക്കുവാന്ന് വെച്ചു. അപ്പൊ ബിറ്റ്വീൻ ടു കൺസിക്യൂട്ടീവ് ഒരു ഇൻഡിവിജ്വൽ സ്പീസീസ്, ഒരു ഇൻഡിവിജ്വൽ സ്പെസിമെന്റ് ഒരു ചൈൽഡിനെ ഉണ്ടാക്കുമ്പോൾ അത് തമ്മിൽ യാതൊരു ഡിഫറൻസും കാണത്തില്ല, വെരി മിനിസ്ക്യൂൾ ഡിഫറൻസേ കാണത്തുള്ളൂ. നമ്പർ വൺ ആൻഡ് നമ്പർ ടു ഒരു വലിയ ട്രാൻസിഷൻ ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ യു ഹാവ് നോട്ട് അണ്ടർസ്റ്റുഡ് ഡാർവിനിയൻ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ. ഓക്കെ, ഞാൻ മിണ്ടണ്ടേ? മിണ്ടണം, പക്ഷെ അറിയാവുന്ന കാര്യങ്ങളെ പറ്റിയേ മിണ്ടാവുള്ളൂ. ജെറിൻ പറ. അല്ല, ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണ്. ഞാൻ പറഞ്ഞത് ലെറ്റ്സ് സേ ദേർ ആർ 1 മില്യൺ. ഐ മ്യൂട്ടഡ് യു. ഞങ്ങൾ ഇവിടെ മോഡറേറ്റേഴ്സ് മിണ്ടാതിരിക്കുമ്പോൾ പറയുമ്പോൾ പ്ലീസ് ആ ടൈമിലേക്ക് ഒന്ന് മ്യൂട്ട് ആകണം. ദാറ്റ് ഇസ് ഫെയർ, റൈറ്റ്? ഇറ്റ്സ് എ ഫെയർ ആസ്ക്. ജെറിൻ ബ്രോക്ക് എന്തോ ആഡ് ചെയ്യാനുണ്ട്. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രീ തിങ്കറിലും അലക്സിലേക്ക്. ആഷർ പറഞ്ഞ ചോദ്യം വളരെ കറക്റ്റ് ആണ്. ആഷർ അല്ലെങ്കിൽ ഞാനും അല്ല, ജെറിൻ ബ്രദർ സെൽ ബയോളജി ഡോക്ടറൽ റിസർച്ചർ അല്ലേ? അതുപോലൊന്നും അല്ല നിങ്ങളുടെ ക്വസ്റ്റ്യൻ. ഒക്കെ
ഇവിടെ ഇവിടെ നമ്മൾ കൊമേഴ്സും ഒക്കെ പഠിച്ചിട്ട് അവർ പറയുന്നതാണ് എക്സാക്ട് സയൻസ്. എനിവേ കണ്ടിന്യൂ, നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്താ നമുക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുന്നത്. എനിവേ കണ്ടിന്യൂ. സി ഫ്രീ തിങ്കർ, ആഷർ ചോദിച്ചത് വളരെ കറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ട്രാൻസിഷണൽ ഫോം എന്ന് പറഞ്ഞാൽ ഇന്ന് വന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ഫോം ഉണ്ടായി നാളെ വേറൊരു ഫോം ഉണ്ടായി എന്നല്ല ആഷർ ഉദ്ദേശിച്ചത്. എന്ന് പറഞ്ഞ വാട്ട് ഈസ് ട്രൈങ് ടു ആസ്ക് ഇസ് ഓവർ മെനി ജനറേഷൻസ് അല്ലെങ്കിൽ ഓവർ മില്യൺസ് ഓഫ് ഇയേഴ്സ് ഷോ മീ ട്രാൻസിഷണൽ ഫോംസ് ദാറ്റ് ഷോ മീ ദാറ്റ് യു നോ ദാറ്റ് ദെർ ഇസ് എ ഗ്രാജുവൽ ചേഞ്ച് ഇൻ ദ സ്പീഷീസ്. അല്ലാതെ ഒരു ദിവസം അല്ലാതെ എന്ന് പറഞ്ഞാൽ ടു ഡിസ്കണ്ടിന്യൂസ് സ്പീഷീസിനെ കുറിച്ചല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഷോ മീ എ കണ്ടിന്യൂറ്റി ഇൻ ദ ചേഞ്ച് ദാറ്റ് ബ്രിങ്സ് വൺ സ്പീഷീസ് വൺ ന്യൂ സ്പീഷീസ് ഫ്രം ആൻ ഓൾറെഡി എക്സിസ്റ്റിംഗ് സ്പീഷീസ് ഓർ ആൻ എക്സിസ്റ്റിംഗ് ഫാമിലി ഓഫ് ഓർഗാനിസംസ്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. Okay, you are asking me for a continuous set of 1 million fossils from the first mammal to human being ena bottaatha oru 1 million speciations in the fossils undo nana choikkunna. Show me a continuous transition. For fossilization is a very very rare event. Ningal adu choikkunna nu vachala enda magic aano. അങ്ങനെ അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ക്രിയേഷനിസത്തിൽ വിശ്വസിക്കും. അപ്പൊ പിന്നെ ഫ്രീ തിങ്കർ എന്ത് ബേസിസിലാണ് ഈ ഒരു ആർഗ്യുമെന്റ് അല്ലെങ്കിൽ ഈ ഒരു ഇതൊരു റീസൺ ആയിട്ട് എടുക്കുന്നത്? ഇവരിവിടെ കോൺവെർസേഷൻ ചെയ്തായിട്ട് ഡ്രൈവ് അവേ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട് ഫ്രീ തിങ്കർ സംസാരിക്കുന്നിടത്ത്. അല്ല അലക്സ് ബ്രോ, ഞങ്ങള് പറയാം, ഞങ്ങള് കൃത്യമായിട്ട് മറുപടി പറയാം. അലക്സ് ബ്രോ ഒന്ന് മ്യൂട്ട് ചെയ്യണം. ഫ്രീ തിങ്കർ സംസാരിക്കുമ്പോഴത്തേനും മൈക്കിൽ നിന്ന് ഒരു ഇച്ചിരി ദൂരെ നിന്ന് സംസാരിക്കണം. ഒന്നാമത് താങ്കൾ ഒത്തിരി ശോഭിതനായാണ് സംസാരിക്കുന്നത്, അപ്പൊ അതും കൂടെ നമ്മൾ ഇയർഫോൺ വെച്ചത് കൊണ്ട് ഇച്ചിരി ലൗഡ്. ഐ ഡോണ്ട് നോ ഇഫ് ഇറ്റ്സ് ജസ്റ്റ് ഫോർ മീ. ലെറ്റ്സ് കാം ഡൗൺ ആൻഡ് ടോക്ക് അബൌട്ട് എവിഡൻസ്. അലക്സിനോട് ചോദിച്ചപ്പോഴത്തേനും അലക്സ് വെസ്റ്റീജൽ അതിനൊക്കെ ജെറിൻ ബ്രോ തന്നെ മറുപടി പറഞ്ഞു. വെസ്റ്റീജൽ ഓർഗൻസിന്റെ കാര്യവും പിന്നെ നിപ്പിളിന്റെ കാര്യവും കുറച്ച് കാര്യം എവിഡൻസ് ആണ് നമ്മൾ ചോദിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ മറുപടി അതൊക്കെയായിരുന്നു. ജെറിൻ ബ്രോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതിന് മുമ്പ് ഫ്രീ തിങ്കറിലേക്ക് പോയത്. അത് ഓർമ്മയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്പോണ്ട് ചെയ്യുക ജെറിൻ ബ്രോ. സി വെസ്റ്റീജിയൽ ഓർഗൻസ് ഇതൊക്കെ ഒരു എവിഡൻസ് ആയിട്ട് നമുക്ക് പറയാൻ, ഇഫ് യു ആർ യൂസിങ് ദാറ്റ് ആസ് എവിഡൻസ്. സി ഇവിടുത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ പരിണാമ സിദ്ധാന്തം ശാസ്ത്ര വെളിച്ചത്തിൽ ഇൻ ദ ബേസിസ് ഓഫ് സയൻസ്. So just by observation you cannot say that you know either this or this organ exists in one species and it does not have function. You know, based on vestigial organs, see okay, let me just put this straightforward. Pandakke anengile genome sequence cheyappol avaru parnu there is a lot of junk DNA, there is a DNA that is without use. Pakshe over many years they have understood that there is nothing called junk DNA. This junk DNA is actually very functional and it is involved in regulation of cell functions. Adhe pole there is nothing like vestigial organs. Even these vestigial for example nan appendix ennu parayunna oru idu ariyavallo, appendix remove cheyda aalkarude physiology, appendix remove cheyada aalkarude physiology ningal compare cheythu nokkiyale you will find a difference. There is nothing like you know an organ without any function. That's because you know recent advances have shown that vestigial organs or once considered vestigial organs do have function. So I don't think that argument stays over. Correct. No, I also want to ask DNA, Ashish, one second. Junk DNA de karyathil ningalku koodathil manasilakkanengil ee same ee vestigial organs ne same ee level laana pand evolutionary theoristukal paranjondirunnathu. Praveen Sethupathiyude പല മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും. പ്രവീൺ സേതുപതി കോർണലിൽ ഒരു ജിനോമിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ബയോളോജിസ്റ്റിലും വെരിറ്റാസ് ഫോറത്തിലും ഒക്കെ പല ഈ ജങ്ക് ഡി എൻ എ പറ്റി പല ആർട്ടിക്കിൾസും പേപ്പേഴ്സും ഒക്കെ ഉണ്ട്. നീതൻ ലെൻസിന്റെ ഫ്ലോസിനെ കുറിച്ചിട്ടുള്ള ബുക്സ് അല്ല അതിനെ കൂടെ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടോ? എനിക്കൊന്നും ചെറുപ്പോ കൂടുതലും ഇതില് ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. നീതർ ലെൻസിന്റെ ആർട്ടിക്കിൾ ഉണ്ടല്ലോ. ഇല്ല, ഞാൻ ഹ്യൂമൻ എവല്യൂഷൻ ഞാൻ അത്രയും ഇത് ചെയ്തിട്ടില്ല. പക്ഷേ സി ഹ്യൂമൻ എവല്യൂഷൻ ട്രൂ ആണെങ്കിൽ, അത് സത്യമാണെങ്കിൽ, ദെൻ യു നോ എവറിഥിങ് എൽസ് ഷുഡ് ഓൾസോ ബി ട്രൂ, റൈറ്റ്? ജനറൽ ഇവല്യൂഷൻ ഇൻ ജനറൽ ഷുഡ് ബി ട്രൂ ഫോർ ഹ്യൂമൻ എവല്യൂഷൻ ടു പ്രൊസീഡ്. അപ്പൊ ഞാൻ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് ജനറൽ എവല്യൂഷൻ ആണ്. ഓൺ വാട്ട് ബേസിസ് കാൻ യു ടെൽ ദാറ്റ് നിയോ ഡാർവിനിസ്റ്റിക് അല്ലെങ്കിൽ അൺഗൈഡഡ് നിയോ ഡാർവിനിസ്റ്റിക് പ്രോസസ്സസ് ക്യാൻ ഡ്രൈവ് ഇവല്യൂഷൻ ടു കോംപ്ലക്സ്
ഓർഗാനിസംസ് ദാറ്റ് ഇസ് നോട്ട് പോസിബിൾ എന്നാണ് ഞാൻ പറയുന്നത്. ഐ എം നോട്ട് യൂസിങ് ഹ്യൂമൻസ് ആസ് എക്സാമ്പിൾ, ബട്ട് വാട്ട് മൈ പോയിന്റ് ഇസ് ദാറ്റ് നിയോ ബ്ലൈൻഡ് നിയോ ഡാർവിനിസ്റ്റിക് പ്രോസസ്സസ് കനോട്ട് ജനറേറ്റ് കോംപ്ലക്സിറ്റി. അല്ല ജെറൻബോ, അതല്ല ജെറൻബോ ഞാൻ പറയുന്നത്, വെച്ചാൽ ഇപ്പം ഈ ബ്ലൈൻഡ് ആയിട്ടുള്ള ഒന്നും ഇവിടെ ഇല്ല. നമ്മള് ഈ പറയുന്ന ഇപ്പം ഫോർ എക്സാമ്പിൾ കൊറോണ വൈറസ് വേരിയന്റിനെ കുറിച്ചിട്ട് ജെറൻബോ എന്താണ് പറയുന്നത്? എനിക്ക് ഉദ്ദേശിക്കുന്നത് അല്ല, ഇതൊന്ന് പറയട്ടെ. ജെറൻബോ കൊറോണ വൈറസ് വേരിയന്റ്സ് ഇല്ലേ, അതിനെ കുറിച്ച് ഇപ്പം എനിക്ക് സെല്ലിനെ കുറിച്ച് പഠിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പൊ അതിനെ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ല ഞാൻ let's not deviate from topic. See, there are variants that are possible. Ennu parnal viruses nu parayunnathu they mutate very fast. Yeah, mutate that is that is the point. Mutation is the point. Okay, evolution is based on mutation. Mutation is happening, evolution is happening. Like let me just complete. Yeah, one minute. Mutation nu parayunnathu most mutations are damaging. 99.5% of mutations are not beneficial mutations. And even if there are beneficial mutations, these mutations work by breaking other genes. If you study Michael Behe, a biochemist, he has written a book on irreducible complexity. On his recent book, one of his recent books, you know, how evolution causes beneficial effects is evolution breaks something else to give benefit somewhere else. For example, a simple example I am saying. ബാക്ടീരിയൽ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ വിചാരിക്കും ഓ ദിസ് ബാക്ടീരിയ ഹാസ് അക്വയർഡ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ്. പക്ഷെ ഒരു ബാക്ടീരിയ ഇഫ് ഇറ്റ് ഹാസ് ടു അക്വയർ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഇറ്റ് ഡസ് ദാറ്റ് ബൈ ബ്രേക്കിംഗ് സം അതർ ജീൻ, ഇറ്റ് ഹാസ് കോംപ്രമൈസ്ഡ് ഓൺ സം അതർ ഫംഗ്ഷൻ. അതുകൊണ്ടാണ് അതിന് ഇവോൾവ് ചെയ്യാൻ പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ വേറൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ മലേറിയ. ജെറൻബോ ഞാൻ പറയട്ടെ, ഇത് ഇപ്പം ജെറൻബോ തന്നെ പറഞ്ഞു അത് ഇവോൾവ് ചെയ്യുന്നുണ്ടെന്ന്. ഇത് തന്നെയാണ് പറയുന്നത് എവല്യൂഷന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയല്ല ഇപ്പൊ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ ഇവല്യൂഷൻ ഡസ് നോട്ട് ബിൽഡ്, ഇവല്യൂഷൻ ബ്രേക്സ് ആൻഡ് ഇവല്യൂഷൻ ബ്രേക്സ് ഡൗൺ തിങ്സ് 100% ബിക്കോസ് മോസ്റ്റ് 96% ഓഫ് ദ സ്പീഷീസ് നോട്ട് എക്സിസ്റ്റിംഗ് ഇൻ ദ എർത്ത് ബിക്കോസ് എവല്യൂഷൻ ദേ ഹാവ് സം ഫ്ലോസ് ആൻഡ് ദേ ഡൈഡ് ഇവൻച്വലി ലൈക് ദാറ്റ് ഇറ്റ് ഹാപ്പൻഡ് നോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അലക്സ് അലക്സിന് മനസ്സിലായി. ഒരു മിനിറ്റ്, വെൻ യു സേ 99% ഡിഡ് ദേ അവര് സെല്ല് ബ്രേക്ക് ആയതുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇന്റേണൽ സിസ്റ്റം ബ്രേക്ക് ആയതുകൊണ്ടാണോ മരിച്ചത്? അതോ ബിക്കോസ് ദേ കുഡ്ന്റ് സർവൈവ്? പിന്നെ സീ വാട്ട് ഈസ് ജെറിൻ ടെല്ലിങ് യു ആൻഡ് വാട്ട് ആർ യു ഇന്റർപ്രറ്റിംഗ് ഔട്ട് ഓഫ് ഇറ്റ്? അനീഷ്, വാട്ട് ഐ ക്ലിയർലി നോ വാട്ട് ജെറിൻ ഈസ് സ്റ്റേറ്റിംഗ്. ജെറിൻ ഈസ് സ്റ്റേറ്റിംഗ് ദ സെയിം തിങ് എവല്യൂഷൻ. ഹി ഈസ് സ്റ്റേറ്റിംഗ് റൈറ്റ് നൗ എവല്യൂഷൻ ഈസ് ദേർ. അങ്ങനെയാണ് ജെറിനെ പറഞ്ഞു. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞത് evolution works. See, nammal jerumbo 1 minute oru karyam adhe njan pattan complete alex onnu mute cheyana njan alex statement ജെറിൻ ബ്രോ സംസാരിച്ചു കഴിഞ്ഞിട്ട് അലക്സ് അൺമ്യൂട്ട് ചെയ്യണം, കാരണം ഇത് അങ്ങനെ ഒരു കോൺവെർസേഷൻ. ജെറിൻ ബ്രോ ഒരു കാര്യം കൂടെ, ജെറിൻ ബ്രോ മ്യൂട്ടേഷന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു മെയിൻ പ്രോബ്ലം ഈ വെയിറ്റിംഗ് ടൈം പ്രോബ്ലം കൂടെ വരത്തില്ല, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും. യെസ്, ഓക്കെ. See, evolution is saying we assume that evolution is from simple to complex. So to have something from simple to complex, you must be able to build something. But evolution, most evolutionary processes, evolutionary processes that are beneficial, they work by breaking down something, not building something. For example, if they have to have a beneficial effect on in some area, they have to have a compromise in some other area. You see, adana nan udesha point, even if evolution even if evolution is happening for small benefits, that's because there is a compromise in some other bigger areas, number one. Second thing is beneficial mutations are extremely rare. Third thing is for any mutation to be stabilized in a population, it takes very very long time for it to be stabilized in a population. And angane nokkaanengil second fourth thing, mutations can be easily stabilized, probably over many generations can be stabilized in smaller organisms, but for larger organisms the time required for one mutation to stabilize is very very long, which should make evolution practically impossible. So these four points are there which I can say that mutation is not the source of raw material for evolution. It just breaks already existing, it plays only with already existing
information. It cannot generate new information. ഞാൻ പറയട്ടെ പറഞ്ഞു പറഞ്ഞു പക്ഷേ ഈ കൃത്യം ഈ പറഞ്ഞതിന് മറുപടി ആയിരിക്കണം മനസ്സിലായില്ലെങ്കിൽ പിന്നെ ചോദിക്കാം അശ്വർ സാറെ ഞാൻ പറയട്ടെ ഞാനിത് ഞാൻ എന്റെ ഇപ്പത്തെ ഞാൻ നിങ്ങളെ തോപ്പിക്കാനൊന്നുമല്ല ഞാൻ എന്റെ കാര്യം പറയാണ് അങ്ങനെ പറയാ തെറ്റാണെന്നും ഒരു കാര്യം ഇത് ചെയ്യണം താങ്കള് ചലഞ്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ റൂം ഇട്ടെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഇവിടെ റൂം ഇട്ട് താങ്കൾ പറഞ്ഞു താങ്കൾ വന്ന് തെളിയിക്കാം പരിണാമം തെളിയിക്കാം ഓക്കെ പ്രൂഫ് കൊണ്ട് തെളിയിക്കാം ഇപ്പം ഒരു മിനിറ്റ് അലക്സ് കഴിയട്ടെ ഞാൻ പറഞ്ഞു കഴിയട്ടെ ഞാൻ സംസാരിക്കുന്നു ഇപ്പൊ അലക്സ് ഡിഫൻസീവ് പൊസിഷൻ എടുക്കേണ്ട കാര്യമില്ല അലക്സ് വിശ്വസിക്കുന്ന ഒരു കാര്യമല്ലേ അതായത് ഞാൻ ഇവിടെ നിങ്ങളുമായിട്ട് തർക്കത്തിനൊന്നും വന്ന് അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല താങ്കള് ഒരു ചലഞ്ച് വെച്ചത് കൊണ്ടാണ് ഈ റൂം ഇട്ടെ ഈ റൂമിന്റെ കാരണം തന്നെ അതാണ് അപ്പം തീർച്ചയായിട്ടും ഗോ ഫോർ ഇറ്റ് ഗോ ഫോർ ദ ഫുൾ ബോണ്ടി പറഞ്ഞു അതായത് തർക്കിച്ച് തന്നെ ജയിച്ചു അതായത് താങ്കളുടെ വിശ്വാസമല്ലേ യു പ്രൂവ് ഇറ്റ് പറഞ്ഞോളൂ അലക്സ്